നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചൂറ മീൻ റോസ്റ്റാണ്. ഓക്കെ, അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് ഒരു 5 ടൊമാറ്റോ, ഓക്കെ, അത് ഞാൻ നല്ല രീതിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു 8 സവാള, അതിന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ 1/2 കിലോ ചൂറ മീൻ നല്ല രീതിയിൽ മസാല ഒക്കെ പുരട്ടി 1 മണിക്കൂർ വെച്ചിട്ട് പിന്നെ ഞാൻ അതിനെ വറുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ വരിക്കുമ്പോൾ കുറച്ച് മീഡിയം വറുത്താൽ മതി. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇനി റോസ്റ്റ് ചെയ്യാൻ പോകുന്നതല്ലേ. 2 പച്ചമുളക്, കറിവേപ്പില കുറച്ച്, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല കുറച്ച്, ഉപ്പ്, മല്ലിയില, പിന്നെ പുതിന. ഇതാണ് ഇപ്പോൾ ഇതിനുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതിന് വേണ്ടിയ ഓയിൽ ഞാനൊരു 100 ml വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മീൻ വറുത്തെടുത്ത ആ ബാക്കി ഓയിൽ അതുപോലെ തന്നെ ഞാനിവിടെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഓയിലിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോവാം കേട്ടോ. ഇതേ കണ്ടോ, ഞാൻ ആ സെയിം ഓയിൽ തന്നെ അതിൽ വിട്ടു. ഓക്കെ, അപ്പോൾ ഈ ഓയിൽ മതിയാകും നമുക്കിപ്പോൾ ഈ ഡിഷിന്. ഓക്കെ, ഇതിന് ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ ചട്ടി ചൂടായി. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് കരിവേപ്പില ഇട്ട് കൊടുക്കുക അതിൽ. ഓക്കെ, കരിവേപ്പില ഇട്ടതിന് ശേഷം തന്നെ കുറച്ച് ജസ്റ്റ് ഇത്രയും മതി കേട്ടോ. പുതിന ഇല. എപ്പോഴും നമ്മൾ ഈ പുതിന ഇല ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ആദ്യം ഇങ്ങനെ ഇട്ട് ഇത് നല്ല രീതിയിൽ വറുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കയ്പ്പ് നമുക്ക് ആ ഡിഷിലുണ്ടാവില്ല. അത് കാരണമാണ് ആദ്യമേ നമ്മൾ ഇതിനെ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മൊത്തം സവാള ഇതിലെടുത്ത് ഇടുക. ഓക്കെ, അപ്പോൾ സവാള ഇട്ട് കൊടുത്തു. ഇനി ഈ സവാള നല്ല രീതിയിൽ ഈ എണ്ണയിൽ തന്നെ നല്ല വഴറ്റിയെടുക്കണം. ഓക്കെ, അപ്പോൾ സവാള ഇട്ടതിന് ശേഷം തന്നെ പെട്ടെന്ന് നമ്മൾ ഈ ഇഞ്ഞിപ്പൂണ്ടല്ലേ അത് ജസ്റ്റ് ഒരു സ്പൂണ് മതിയാകും. ഓക്കെ, അതും കൂടെ കൊടുത്തിട്ട് നമ്മൾ ഇതിനെ വഴക്കിയെടുക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ശരി, നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇത് നല്ല രീതിയിൽ വഴങ്ങിയതിന് ശേഷം ബാക്കി. ഓക്കെ, ഇപ്പം നമ്മൾ ആ സവാളയും ഇഞ്ചിയും ഇഞ്ചിപ്പൂണ്ടും നല്ല എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ അതും സവാളയും നല്ല കണ്ടോ നല്ല പകുതി വഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ ടൊമാറ്റോ അരച്ച് വെച്ചിരിക്കുന്നതല്ലേ ഇത് മൊത്തം ചേർക്കണം. ആക്ച്വലി ഇതെന്താ വെച്ചാൽ നമ്മൾ ഇത് വഴക്കി നമ്മൾ ഈ ആദ്യം ഒഴിച്ച എണ്ണയല്ലേ, ആ എണ്ണ മൊത്തം പുറത്ത് വരണം. അതുവരെ നമ്മൾ ഇതിനെ വഴക്കി എടുക്കണം. എന്നാലേ ഈ റോസ്റ്റിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊന്നും വിട്ടു വെക്കും. ഇപ്പം നോക്കിയാൽ നമ്മുടെ എന്താ പറയുക, നമ്മൾ ആ മറ്റേ അരച്ച് വെച്ചിരുന്ന സവാളയും ഓനിയനും ജിഞ്ചർ ഗാർലിക്കും എല്ലാം കൂടി ചേർന്ന് നല്ല രീതിയിൽ ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല ചുരുങ്ങിയിട്ടുണ്ട്. 1/3 ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഒഴിച്ച ആ ഓയിലും പുറത്ത് വരാൻ സ്റ്റാർട്ടായി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോഴാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ആൾറെഡി മീനിൽ ഉപ്പുണ്ടാവും, വറുത്ത് വെച്ചിരിക്കുന്ന മീനല്ലേ, അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. ഓക്കെ, പിന്നെ നമ്മൾ നോക്കിയിട്ട് ഇടാം. ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി,
അത് കഴിഞ്ഞിട്ട് കുറച്ച് പെരിഞ്ജീരകപ്പൊടി, അതും ഒരു 1/2 സ്പൂൺ മതി കേട്ടോ. എന്താ വെച്ചാൽ മീനിലെല്ലാം കൂടി ഉണ്ടാകും. പിന്നെ സവാളയിലും ഒരു എരിവുണ്ടാവും അല്ലേ. പിന്നെ 2 പച്ചമുളക് ഇടണം. അത് കാരണം ജസ്റ്റ് 1 സ്പൂണിൻ്റെ മുളക് പൊടി, പിന്നെ ഒരു 1/2 സ്പൂണാണ് ഗരം മസാലപ്പൊടി ആയാ. അപ്പോൾ ഇനി വീണ്ടും നമ്മൾ ഇതിനൊന്ന് തിളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഉപ്പും ഈ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത സാധനങ്ങളുമായിട്ട് വീണ്ടും നമ്മൾ കുറച്ച് ഒരു 5-10 മിനിറ്റ് തീ നല്ല കുറച്ചിട്ട് സിമ്മിലിട്ട് ഇതിനെ വഴക്കി എടുക്കണം. അപ്പോൾ വഴക്കാം. ഓക്കെ, കണ്ടോ നമ്മൾ റോസ്റ്റിൻ്റെ മസാല നല്ല രീതിയിൽ എല്ലാം നല്ല വെന്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല എന്താ പറയുക, ഒരു ടേസ്റ്റിൻ്റെ ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഈ സമയത്താണ് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന മീനും ചൂറ മീനും അതിൻ്റെ കൂട്ടത്ത് നമ്മൾ 2ആയിട്ട് പിളർത്തിയ പച്ചമുളകും ഓക്കെ ഇതിനെങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതിനെങ്ങനെ ജസ്റ്റ് ഒന്ന് മുകളിൽ വെച്ച് കൊടുക്കണം. ആ മസാല സാധാരണ നമുക്ക് ഈ ചൂറ മീൻ കുറച്ച് ഹാർഡായിട്ടിരിക്കും വറുക്കുമ്പോൾ അല്ലേ. അപ്പോൾ ഈ ഇങ്ങനത്തെ റോസ്റ്റ് ആകുമ്പോൾ നമുക്ക് വറുത്ത മീനിൻ്റെ രുചിയും കിട്ടും. അതിൻ്റെ കൂട്ടത്ത് ഈ അറപ്പും ചേർന്ന് നല്ല രസമായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല ചോറ്, നല്ല ചുമന്ന അരി ചോറ് ഉണ്ടാക്കിയിട്ട് ഒരു മോര് കറിയും കൂടെ ഉണ്ടാക്കുക. ഇത് വെച്ച് തിന്നുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി ലാസ്റ്റ് ഒരു 5 മിനിറ്റ്സ് സിമ്മിലിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കൊത്തമല്ലി ഇല കുറച്ച് കട്ട് ചെയ്ത് അതും കൂടെ അരിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് സിമ്മിലിട്ട് അടച്ച് വെക്കണം. അപ്പം നമ്മുടെ റോസ്റ്റ് റെഡി. കണ്ടോ ഓയിൽ പുറത്ത് വന്നാൽ കണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് ഇതിനെ ട്രൈ ചെയ്യണം. ഓക്കെ, ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് കമൻറ്റിൽ ഇട്ട് തന്നെ. ഇതേ കണ്ടോ, അപ്പം ഇങ്ങനെയായിരിക്കും നമ്മുടെ റോസ്റ്റ്. ഓക്കെ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. Stay tuned for the next recipe. Bye.